that has reached your throne, Lord Jesus. Lord, we know our answers are on our way, Lord, and we believe it, Lord Jesus. Lord, we pray for our government. Lord, we pray for the government that you would, Lord Jesus, give the guidance to the leaders, Lord, and they would, Lord Jesus, guide the country in the way you want them guided, Lord. We pray for the young families, Lord Jesus. Lord, we pray for our young people, Lord Jesus. We pray that they would walk blameless before your presence, Lord Jesus, that they would walk according to the law of the Lord, Lord. Father God, we pray for the sick among us, Lord Jesus, that they would proclaim that I will not die, but I will live, and I will proclaim the name of the Lord. Lord Jesus, we pray that you will be with them, Lord, this evening, Lord, as the prayer line continues, that we pray that your presence will be with them, Lord Jesus, with every person that participates in the prayer line, Lord. We pray for the once again to bring the family that's hosting the prayer line. We pray your blessings upon them, Lord. We pray for each and every individual that participated in the prayer line. We pray your blessings upon them. Whatever spoken and unspoken needs they have in their lives, Lord, we bring it to your presence, Lord Jesus, because you are a prayer answering God, Lord. We humble ourselves and we commit ourselves into your presence. Thank you for listening to our prayer. In Jesus' name we pray. Amen. Amen. Hallelujah. Praise the Lord. Thank you, Lord. Hallelujah once again. And thank the Lord for blessing the English session. Thank you, Sister Glory, and all the English prayer line partners. May the good Lord bless us. And thank you for praying for us while we were in India. God brought us safe. And thank each and every one of you for your precious prayers. God bless you all. Now welcome to the Malayalam session. Malayalam session like a lot in Swagadam Chayinu. June 26, 2014, Malayalam session I could hear everyone. പിന്നെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന സാവകാശിനെ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ നാളുകൾ കർത്താവ് ഞങ്ങളെ നടത്തിയ വിധങ്ങൾക്ക് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. വിശേഷാൽ ചില ആഴ്ചകൾ നാട്ടിൽ ആയിരുന്നു. കർത്താവ് തക്ക സമയത്ത് സൗഖ്യത്തോടെ കൊണ്ടുവന്നു. പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വളരെ കോട്ടയായിരുന്നു. സ്വർഗത്തിലെ അപ്പച്ചൻ കരം പിടിച്ച് നടത്തി വിധങ്ങൾക്കായി നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഇന്നത്തെ അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് വാക്യം വായിച്ചുകൊള്ളട്ടെ. ഹിബ്രൂസ് ചാപ്റ്റർ 4 അതിൻ്റെ ലാസ്റ്റ് വേഴ്സ്. Let us then come and approach the throne of grace with confidence that we may receive mercy and find grace to help us in time of our need. Hallelujah. Kind of 5 in the 7 to 10. During the days of Jesus' life on earth, he offered up prayers and petitions with loud cries and tears to the one who could save him from death. And he was heard because of his reverent submission. Although he was a son, he learned obedience from what he suffered. And once made perfect, he became the source of eternal salvation for all who obey him, and was designated by God to be high priest in order of Melchizedek. You know how much Jesus offered prayers and petitions with loud cries and tears to the one who could save him from the death. Same way, how much we have to offer cries, prayers and petitions and tears to the Lord who gives us eternal life. ഈ വാക്യങ്ങൾ കർത്താവ് നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ട്രിപ്പ് ദൈവകൃപയാൽ ഏറ്റവും അനുഗ്രഹമായിരുന്നു. ചില പ്രിയപ്പെട്ടവരെ യേശുവിനെ ചൂണ്ടിക്കെടുക്കുവാൻ കാണിക്കുവാൻ യേശുവിനെ കുറിച്ച് പറയുവാനും ഒരു സുന്ദരക്ഷിതാവായ കർത്താവിനെ സ്വീകരിക്കുവാനും ഒക്കെ ഈ തവണത്തെ കർത്താവ് ഞങ്ങളെ സഹായിച്ചു. അത് കർത്താവിന്റെ മഹാദയാണ്. ഒരു പ്രേസ് റിപ്പോർട്ട് ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ടെസ്റ്റിമണിക്കായിട്ട് മുന്നോട്ടുള്ള സമയം വിട്ടു വരാൻ ആഗ്രഹിക്കുന്നു. വിശേഷാൽ കഴിഞ്ഞ June 19, 2014 മൂന്ന് പ്രിയപ്പെട്ടവർക്ക് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാൻ കർത്താവ് സഹായിച്ചു. അവരുടെ പേര് ജിത്തിൻ, അരവിന്ദ് ആൻഡ് ശേഖർ. അരവിന്ദ് ആൻഡ് ശേഖർ ആർ ഫ്രം ഹിന്ദു ബാക്ക്ഗ്രൗണ്ട്. ദേ ആർ ബാങ്ക് എംപ്ലോയീസ്. ഞങ്ങൾ ബാങ്കിൽ പോയപ്പോൾ അവരെ കണ്ടുമുട്ടുവാനും കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ച് അവരോട് പറയുവാനും ഇന്ന് വരെ അവർ യേശുവിനെ കുറിച്ച് കേട്ടിട്ടില്ലെന്ന് അറിയുവാനും അവര് അവരുടെ ദൈവം ആരാന്ന് ചോദിച്ചപ്പോൾ അവരുടെ ദൈവം ശിവമാണെന്ന് പറഞ്ഞു. ശിവ ഇസ് അവർ ഗോഡ് എന്ന് പറഞ്ഞു. എങ്കിൽ കർത്താവിനെ കുറിച്ച് അറിയുവാനുള്ള ഒരു ജിജ്ഞാസ ഉണ്ടായിരുന്നു. അവരോട് കർത്താവിനെ കുറിച്ച് ഷെയർ ചെയ്യുവാനും അവര് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാനും ഇന്ന് രാവിലെ അവരെ വിളിച്ചപ്പോഴും അവരിപ്പോ രാവിലെ ബാങ്കിൽ വരുമ്പോൾ രണ്ടുപേരും കൂടെ കൂടി ബൈബിൾ ഒരെണ്ണം വാങ്ങിക്കുകയും അവര് ബൈബിള് വായിച്ചാണ് അവരുടെ അവരുടെ ജോലി ആരംഭിക്കുന്നതെന്ന് സാംസ് എന്ന് വായിച്ചിട്ടാണ് അവർ അവരുടെ ജോലി ആരംഭിക്കുന്നതെന്ന് അറിയുവാനിടയായി. ആ പ്രിയപ്പെട്ടവരെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ജിത്തിൻ, അർവിന്ദ് ആൻഡ് ശേഖർ, കർത്താവ് അവരെ വിശ്വാസത്തിൽ നിലനിൽക്കുവാനും അവരും മുഖാന്തരം ആ ദേശം അനുഗ്രഹിക്കപ്പെടുവാനും അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ മറ്റുള്ളവർ യേശുവിനെ കണ്ടെത്തുവാനും ഇത് കാരണമായി തീരുക്കേണ്ടതിന് ദൈവമക്കളുടെ പ്രാർത്ഥന വീണ്ടും ചോദിച്ചോളുന്നു.
അങ്ങനെ പല ബോംബെയിലെ മിഷൻ ട്രിപ്പും വളരെ അനുഗ്രഹമായിരുന്നു. ദൈവം എല്ലാവിടത്തും കർത്താ കൂടി സഹായിച്ചു. ഉല്ലാസ് നഗറിലെ ചർച്ചിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അവർ വളരെ പീഡനത്തിൽ കൂടെ ഇപ്പോഴും കടന്നു പോകുന്നു. അവരുടെ ചർച്ച് പണി ഇപ്പോഴും വളരെ പ്രയാസത്തിൽ കൂടെ നടക്കുന്നു. പ്രിയപ്പെട്ടവരും അവരോടും പറയുവാനിടയായി. പ്രെയർ ലൈനിലായാലും നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് കർത്താവ് വലിയ പ്രവർത്തിക്കുമെന്ന്. ആ ദേശത്തും കർത്താവ് വലിയ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ കർത്താവിന്റെ വിശ്വസ്തയ്ക്കായി നന്ദി പറയുന്നു. പ്രാർത്ഥിച്ച എല്ലാ ദൈവ മക്കളോടും നന്ദി പറയുന്നു. ഈ സമയത്ത് സ്പെഷ്യൽ ടെസ്റ്റിമണിക്കായിട്ടും പാസ്റ്റർ തോമസ് ആൻഡ് സിസ്റ്റർ ഡെയ്സി ഫ്രം ഉള്ളൂർ, അത് ജോയ്സിയുടെ നമ്മുടെ ജോയ്സിയുടെ നമ്മുടെ പ്രണാമിന്റെ പേരൻസ് ആണ്. അവരിപ്പോൾ ഈ ആഴ്ച നാട്ടിലേക്ക് മടങ്ങി പോകുന്നു. അവരിന്ന് അല്പസമയം ടെസ്റ്റിമണിയായിട്ടും എക്സറ്റിനേഷൻ ആദ്യത്തെ ചില നിമിഷങ്ങൾ എടുക്കുന്നതായിരിക്കും. സിസ്റ്റർ ഡെയ്സി ആൻഡ് പാസ്റ്റർ തോമസ് ആർ ഇൻ ലൈൻ. യെസ്, പ്രൈസ് ദി ലോർഡ്. ഓക്കെ, താങ്ക് യു. വെൽക്കം. ഹലോ, പ്രൈസ് ദി ലോർഡ്. ഇവിടെ പ്രയർ ലൈനിൽ പറഞ്ഞതുപോലെ തന്നെ എന്റെ പേര് ഡെയ്സി തോമസ്, ജോയ്സിയുടെ മമ്മിയാണ്. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ പ്രയർ ലൈനിലെല്ലാം പാടുവാനും പ്രാർത്ഥിപ്പാനും എല്ലാം ദൈവം സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെ ഓർത്ത് ഈ പ്രയർ ലൈനിലുള്ള പല പ്രിയപ്പെട്ടവരും ഞങ്ങളെ തൃശ്ശൂരുള്ള ഒല്ലൂരിനെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും ഞങ്ങൾ വളരെ നന്ദിയുള്ളവരാണ്. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയും ചോദിക്കുന്നു. ഞങ്ങൾ ഫെബ്രുവരി 4 ഇവിടെ കടന്നു വന്നു. ജൂലൈ 4 അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ ഇവിടുന്ന് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ യാത്രയോർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവനാമ മഹത്വത്തിനായി ഞാനൊരു പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എല്ലാം നന്മയ്ക്കായി നൽകും നല്ല നാഥനെ, നീ എന്നഭയം എന്നും രക്ഷാസങ്കേതം. എല്ലാം നന്മയ്ക്കായി നൽകും നല്ല നാഥനെ, നീ എന്നഭയം എന്നും രക്ഷാസങ്കേതം. നീയുണ്ടെങ്കിലെന്റെ ജീവിതം ധന്യം, നീയില്ലെങ്കിലെന്റെ ജീവിതം ശൂന്യം. നീയുണ്ടെങ്കിലെന്റെ ജീവിതം ധന്യം, നീയില്ലെങ്കിലെന്റെ ജീവിതം ശൂന്യം. വഴി നടത്തി എത്ര അതിശയമായി, നന്ദിയുണ്ടെന്നും നാഥ നിൻ കൃപ മതി. വഴി നടത്തി എത്ര അതിശയമായി, നന്ദിയുണ്ടെന്നും നാഥ നിൻ കൃപ മതി. മുന്നിൽ ചെങ്കടൽ പിന്നിൽ പാറവോൻ സൈന്യം, എല്ലാം തകർന്നു ഇനി ജീവിതം വേണ്ട. മുന്നിൽ ചെങ്കടൽ പിന്നിൽ പാറവോൻ സൈന്യം, എല്ലാം തകർന്നു ഇനി ജീവിതം വേണ്ട. വിചാരങ്ങളെല്ലാം മുന്നാമേയവൾ, അറിഞ്ഞവനുള്ളിൽ ധൈര്യമാതകി. വിചാരങ്ങളെല്ലാം മുന്നാമേയവൾ, അറിഞ്ഞവനുള്ളിൽ ധൈര്യമാതകി. വഴി നടത്തി എത്ര അതിശയമായി, നന്ദിയുണ്ടെന്നും നാഥ നിൻ കൃപ മതി. വഴി നടത്തി എത്ര അതിശയമായി, നന്ദിയുണ്ടെന്നും നാഥ നിൻ കൃപ മതി. എങ്ങനെ എന്ന് ഇനി നാളെ എന്താകും, എന്താണിങ്ങനെ എനിക്കെന്തു കൊണ്ടിത്. എങ്ങനെ എന്ന് ഇനി നാളെ എന്താകും, എന്താണിങ്ങനെ എനിക്കെന്തു കൊണ്ടിത്. നീനാവുകളെല്ലാം മുന്നാമേയവൾ, അറിഞ്ഞവനുള്ളിൽ ആശകളകി. നീനാവുകളെല്ലാം മുന്നാമേയവൾ, അറിഞ്ഞവനുള്ളിൽ ആശകളകി. വഴി നടത്തി എത്ര അതിശയമായി, നന്ദിയുണ്ടെന്നും നാഥ നിൻ കൃപ മതി. വഴി നടത്തി
എത്ര അതിശയമായി നന്ദിയുണ്ടെന്നും നാഥനിൻ കൃപ മതി. പ്രൈസ് ദി ലോർഡ്. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ രാത്രിയിൽ പ്രാർത്ഥന ഇല്ലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരന്മാർ ദൈവദാസന്മാർ എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. എന്റെ പേര് ജോൺ തോമസ് എന്നാണ്. നിങ്ങളുടെ മധ്യത്തിൽ ഈ പ്രാർത്ഥനാലയിലായിരിക്കാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ ഡേസി പാടി പ്രകാരം തന്നെ എല്ലാം നന്മയ്ക്കായി ചെയ്യുന്ന നല്ലൊരു കർത്താവിനെ രുചിച്ചറിയുവാൻ തക്കവണ്ണം ദൈവം നമ്മുടെ മരുഭൂമി യാത്രയിൽ നമ്മെ സഹായിക്കുന്ന നന്മകൾക്കായി അവന്റെ വഴികൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ പാട്ടിലെ വഴികൾ എത്ര ജീവിതത്തിൽ അനുഭവിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വഴി നടത്തി എത്ര അതിശയമായി, എത്ര അത്ഭുതകരമായി. ഹാലലിയ. ഈ മരുഭൂമി യാത്രയിൽ നമ്മെ വഴി നടത്തുന്ന നല്ല ദൈവത്തെ കുറിച്ച് പാടുവാൻ, ആ ദൈവത്തിൽ ആശ്രയിപ്പാൻ, ആ ദൈവത്തോടെ നമ്മുടെ ആവശ്യങ്ങൾ അറിയിപ്പാൻ ദൈവം നമുക്ക് തരുന്ന വിലപ്പെട്ട അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ട്രെയിലിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ദൈവദാസൻ എന്ന നിലയിലും ദൈവവചനത്തിന്റെ അധികാരത്തിലും ഞാൻ ധൈര്യമായി നിങ്ങളോട് പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. നീ അറിയാത്ത വഴികൾ, അറിയാത്ത കാര്യങ്ങൾ, അറിയാത്ത വാദികൾ, അറിയാത്ത പ്രവർത്തനങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഇന്നും ശക്തനായി ജീവിക്കുന്നു. ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിപ്പാൻ നമുക്ക് അവകാശങ്ങളുണ്ട്. രാത്രി നിങ്ങളുടെ മധ്യത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രത്യേകമായി ഞങ്ങൾക്ക് ഇപ്രകാരം സമയം തന്നതിന് ഞങ്ങൾ വളരെ നന്ദിയുള്ളവരായിരിക്കുന്നു. ഈ അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ നാട്ടിലേക്ക് കടന്നു പോകാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. അവിടെ കടന്നു നിന്ന് കർത്താവിന്റെ വേലയിലായിരിക്കാനും കർത്താവ് ഞങ്ങൾക്ക് ജീവിതങ്ങളെ ദൈവത്തിങ്ങളിലേക്ക് ആദായപ്പെടുത്തുവാനും അവസരങ്ങൾ തരുവാൻ നിങ്ങൾ പ്രത്യേകമായ പ്രാർത്ഥനയോർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഒരു ചെറിയ ദൈവത്തിന്റെ ആലോചനയ്ക്കായി ഞാൻ ഒരു വാക്യം ദൈവത്തിൽ വായിക്കുന്നു. അത് വായിച്ചതിന് ശേഷം ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട് ശമൂവേലിന്റെ പുസ്തകം 7-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു, കർത്താവായ യഹോവേ ഇത് പോരാ എന്ന് നിനക്ക് തോന്നിയിട്ട് വരുവാനുള്ള ദീർഘകാലത്തേക്ക് അടിയന്റെ ഗൃഹത്തെ കുറിച്ച് നീ അല്ലി ചെയ്തിരിക്കുന്നു. കർത്താവായ യഹോവേ ഇത് മനുഷ്യർക്ക് ഉപദേശമല്ല. ഇങ്ങനെ ദാവീദ് ഇനി നിന്നോട് എന്തു പറയേണ്ടു? കർത്താവേ യഹോവേ നീ അടിയനെ അറിയുന്നു. ഹല്ലേലൂയ. ദാവീദ് രാജാവായിരിക്കുന്ന ദാവീദ് ദൈവവചനത്തിൽ കൂടി നമ്മെ ഓർപ്പിക്കുകയാണ്, കർത്താവായ യഹോവേ ഇതും നിനക്ക് പോരാ എന്ന് തോന്നിയിട്ട്. ഹല്ലേലൂയ. മാനുഷികമായ നിലയിൽ നാം നോക്കിയാൽ, ലോകപ്രകാരം നോക്കിയാൽ എല്ലാവരും നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത് നമുക്ക് ഇത്രത്തോളം മതിയെന്നാണ്. നാം ഇതുവരെ വന്നാൽ മതി, ഇതിനു മുകളിലേക്ക് ആവരുതെന്നാണ്. എന്നാൽ ദൈവത്തിൽ നമ്മെ കുറിച്ചുള്ള ആഗ്രഹം ഇത് പോരാ, നിന്റെ ജീവിതം ഇത് പോരാ, നിന്റെ ശുശ്രൂഷ ഇത് പോരാ, നിന്റെ പ്രാർത്ഥന ഇത് പോരാ, നിന്റെ കുടുംബ ജീവിതം ഇത് പോരാ, നിന്റെ അനുഗ്രഹങ്ങൾ ഇത് പോരാ, നീ ആയിരിക്കുന്ന സാഹചര്യങ്ങൾ ഇത് പോരാ. ഹല്ലേലൂയ. ഇങ്ങനെ ഒരു ചിന്ത നമ്മെ കുറിച്ച് ചിന്തിക്കുന്ന നല്ലൊരു ദൈവത്തെ അറിയുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നു. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദാവീദിനെ കുറിച്ച് ദാവീദ് പറയുകയാണ്, ഇതും പോരാ എന്ന് തോന്നിയിട്ട് അടിയന്റെ ഗ്രഹത്തെ കുറിച്ച് ദീർഘകാലത്തെ കുറിച്ച് ദൈവം അരുളി ചെയ്തിരിക്കുന്ന വാക്തത്വങ്ങൾ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മെ കുറിച്ച് നമുക്കിത് ഇങ്ങനെ ആയല്ലോ എന്ന ചിന്തകൾ കടന്നു വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവും. ഉൽപ്പത്തി പുസ്തകം നാം പഠിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ വിളിച്ചു, വേർതിരിച്ചു. ഹല്ലേലൂയ. അവൻ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ കാണിപ്പാതിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക എന്ന് പറഞ്ഞ ആ ദൈവവചനത്തിന്റെ ഉറപ്പിന്മേൽ ഇറങ്ങി പുറപ്പെട്ട അബ്രഹാം. ആ പുറപ്പെട്ട 12-ാം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം മുതൽ നമുക്കത് കാണുവാൻ കഴിയും. എന്നാൽ മുൻപോട്ടുള്ള യാത്രയിൽ അബ്രഹാം കടന്നു പോകുന്ന സാഹചര്യങ്ങൾ
പതിനഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലവും പരിചയമാകുന്നു. ഇങ്ങനെയെല്ലാം പറഞ്ഞ് മുൻപോട്ട് കടന്നു പോവുകയാണ്. എന്നാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കടന്നു വന്നപ്പോൾ അബ്രഹാമിന് മക്കളില്ലായിരുന്നു. എന്നാൽ ഒരുപാട് വാക്തത്വങ്ങൾ ദൈവം തനിക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ തന്റേതായ നിലയിൽ ചിന്തിക്കുമ്പോൾ, തന്റേതായ നിലയിൽ അതിനെക്കുറിച്ച് നോക്കുമ്പോൾ ഒരിക്കലും നടക്കുന്ന കാര്യങ്ങളല്ലായിരുന്നു. അപ്പോഴാണ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ായിരിക്കുന്ന ദൈവജനത്തോടെ, ഹല്ലേലൂയ, ദൈവനാമത്തിന്റെ അധികാരത്തിന് വിളിച്ചു പറയുന്നു, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ട്. ഹല്ലേലൂയ. ഈ വാക്തത്വങ്ങൾ ലഭിച്ച അബ്രഹാം തന്റേതായ ജീവിതത്തിൽ മുൻപോട്ട് കടന്നുപോയപ്പോൾ താൻ തന്നെ എടുത്ത തീരുമാനമാണ് തനിക്ക് ലഭിച്ച ഇസ്മായേൽ. ഇസ്മായേൽ ഇങ്ങനെ വളർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്. അപ്പോൾ അബ്രഹാം ദൈവത്തോട് പറഞ്ഞ പ്രകാരം, ദൈവമേ, ഇസ്മായേൽ എന്റെ നിന്റെ മുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി. അപ്പോൾ ദൈവം അബ്രഹാമിനോട് പറഞ്ഞ, അത് പോരാ നിനക്ക്, നിന്റെ ഭാര്യയായ സാറായി തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും, അവനെ ഞാൻ ഒരു വാക്തത്വ സന്തതിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു, അവൻ ഇസഹാക്ക് എന്ന് പേരിടുന്നു. ഹല്ലേലൂയ. നമ്മുടെ സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മെ ഇത് മതി എന്ന ചിന്തയിലേക്ക് നയിക്കും. എന്നാൽ ഒരു രാത്രികാലം ഗ്രഹിച്ചുകൊള്ളുക, നിന്നെ കുറിച്ച് ഒരു പ്രത്യേക പദ്ധതിയും ഒരു പ്രത്യേക പ്ലാനും ദൈവത്തിനുണ്ടെന്നുള്ള കാര്യം നീ മറന്നു കളയരുത്. അബ്രഹാമിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പ്ലാൻ ബഹുജാതികൾക്ക് പിതാവായി തീരണം എന്നുള്ളതായിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വാക്തത്വം നിറവേറ്റു വന്നക്കോണം ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, ഹല്ലേലൂയ, അടുത്ത ആണ്ടിൽ ഞാൻ നിന്റെ അടുക്കൽ വരുമ്പോൾ നിനക്കൊരു മകനെ, ഒരു മകനെ പ്രസവിക്കും. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരുന്നാലും ഇന്ന് രാത്രികാലം പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ ജനമേ, ദൈവത്തെ കാത്തിരിക്കുന്ന ദൈവത്തിന്റെ ജനമേ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ ജനമേ, നിന്റെ വിശ്വാസത്തിന് ഒരിക്കലും ഭംഗം വരികയില്ല. ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ നിന്ന് മുറുകെ പിടിക്കുക, പ്രാർത്ഥനയിൽ ക്ഷീണിച്ചു പോകാതിരിക്കുക, പ്രാർത്ഥനയിൽ തളർന്നു പോകാതിരിക്കുക, മടുത്തു പോകാതിരിക്കുക. അങ്ങനെ നാം ചെയ്താൽ തക്ക സമയത്ത് കൊയ്യുവാണ്ടക്കോണം ദൈവം നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയും ഏലിയാവിന്റെ ചരിത്രം. ഏലിയാവിന്റെ ചരിത്രത്തിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 19 അധ്യായം നാം വായിക്കുമ്പോൾ ഏലിയാവിന്റെ, ഏലിയാവ് വളരെ ക്ഷീണിതനായ ഒരു അവസ്ഥയിലായിരിക്കുകയാണ്. കർത്താവിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്ത ഏലിയാവ് 17 അധ്യായം തുടങ്ങുമ്പോൾ, ഹല്ലേലൂയ, ഹാഗാവ് രാജാവിന്റെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് ദൈവത്തിന്റെ ന്യായവിധിയെ കുറിച്ച് വിളിച്ചു പറയുവാൻ ശക്തി ഉണ്ടായിരുന്ന ആ ഏലിയാവ് മുൻപോട്ട് കടന്നു പോകുമ്പോൾ ബാലിന്റെയും അസുരപ്രതിഷ്ഠകളെല്ലാം തകർക്കുവാൻ ശക്തി ഉണ്ടായിരുന്ന ഏലിയാവ് 800 പ്രവാചകന്മാരെ വിളിച്ച് ഒരുമിച്ച് പ്രാർത്ഥിച്ച് തീറക്കുവാൻ ശക്തി ഉണ്ടായിരുന്ന ഏലിയാവായിരുന്നു. എന്നാൽ മഴയ്ക്ക് വേണ്ടി താൻ പ്രാർത്ഥിച്ചു മഴ പെയ്യിച്ച ഏലിയാവ് ഇതെല്ലാം ആയിരുന്നപ്പോഴെങ്കിലും ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ തനിക്ക് വലിയ ഭയമുള്ളവാനിടയായി തീർന്നു. ആ ഭയത്തിന് മുമ്പിൽ താൻ പേടിച്ചോടി ഒരു മച്ചുരച്ചെടിയിൽ കിടന്നു പ്രാർത്ഥിക്കുകയാണ്, ഇപ്പോൾ മതി യഹോവേ, ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ ഒട്ടും നല്ലവനല്ലോ എന്നുള്ള പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവം ഏലിയാവിനോട് പറയുകയാണ്, ഏലിയാവേ, ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ചില സാഹചര്യങ്ങൾ കർത്താവിനെ സേവിച്ച് കർത്താവിന്റെ വേലയിലായിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ചില സന്ദർഭങ്ങൾ, ചില ക്ഷീണവശങ്ങൾ കടന്നു വരുമ്പോൾ നമുക്കും നമ്മുടെ മനസ്സിന് ഇപ്രകാരമുള്ള ചിന്തകൾ കടന്നു വരാം. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഏലിയാവിനെ തട്ടിനിർത്തി പറയാൻ, ഏലിയാവ് നിനക്കിത് പോരാ, നിനക്ക് ഇനിയും അധികം ശുശ്രൂഷ ചെയ്യുവാനുണ്ട്, നീ രാജാക്കന്മാരെ വാഴിക്കുവാനുണ്ട്, നിനക്ക് പിന്നാലെ നിനക്ക് പകരമായ ഒരു പ്രവാചകനെ അഭിഷേകം ചെയ്യുവാനുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ അതിശക്തമായി എന്താ ഇത് പോരാ എന്ന് തോന്നി ഇതാ ഏലിയാവിനോട് പറയുവാൻ, ഞാൻ നിന്നെ അത്ഭുതകരമായി വഴി നടത്തും, ഒരേ പർവ്വതത്തോളം സഞ്ചരിപ്പാനുള്ള ശക്തി അവന് നൽകുവാൻ്റെ കോണം ദൈവം സഹായിച്ചു. ഇന്ന് രാത്രികാലം ഞാൻ ദൈവമക്കളെ ഓർപ്പിക്കുകയാണ്, ഹല്ലേലൂയ, നമ്മുടെ സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായിരുന്നാലും, നമ്മുടെ സാഹചര്യങ്ങൾ എത്ര ബലഹീനമായിരുന്നാലും, നമ്മുടെ കഴിവുകൾ എത്ര ബലഹീനമായിരുന്നാലും,
ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അവൻ വാക്തത്വങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. അവൻ വാക്തു മറഞ്ഞാൽ മാറുന്നവനായ ദൈവമല്ല. ഏത് സാഹചര്യങ്ങളെയും നമുക്ക് അനുകൂലമായി മാറ്റുവാൻ ദൈവം ശക്തനായി ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഹല്ലേലൂയ. ഏലിയാവിനെ കുറിച്ചുള്ള ഹല്ലേലൂയ. ആഹാബ് രാജാവിന്റെ രാജാവ് ഇസബേലിന്റെ ആഗ്രഹം ഏലിയാവിന്റെ ജീവനെ എടുത്തു കളയുമെന്നായിരുന്നുവെങ്കിൽ ഇതാ സ്വർഗത്തിലെ ദൈവത്തിന്റെ പ്ലാൻ. അവനെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്നായിരുന്നു ദൈവം നിർണയിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുവാൻ തക്കോണം. ദൈവം ശക്തിയുള്ളവനാണ്. ഹല്ലേലൂയ. ദൈവം ബലവാനായ ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് രാത്രികാലം ദൈവത്തെ സ്തുതിപ്പാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവര്. നമ്മുടെ ദൈവം ജീവിക്കുന്നു. ഹല്ലേലൂയ. അവൻ ഉയർത്തെഴുന്നേറ്റ യേശുവാണ്. ഹല്ലേലൂയ. മരണത്തിന്റേതായ ഹല്ലേലൂയ. ആ പാശങ്ങളെ അഴിച്ച് കല്ലറകളെ തുറന്ന് ഉയരത്തിലേക്ക് വന്ന ആ യേശു നമുക്കായി ജീവിക്കുന്നു. ഹല്ലേലൂയ. ഏലിയാവിനെ ശക്തീകരിച്ചത് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രിയും നമ്മെ ശക്തീകരിപ്പാൻ ശക്തിയുള്ളതാണ്. ഹല്ലേലൂയ. ഭാഗമായി നീ ആയിരിക്കുന്നതിൽ ഈ രാത്രികാലം ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവത്തോട് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധ വെച്ച് കേട്ട് നമുക്ക് മറുപടി നൽകുന്ന ദൈവം ജീവിക്കുന്നതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അടുത്തതായി നമുക്ക് മറ്റൊരു വ്യക്തിയെ കാണാം. ദണ്ഡരാജകുമാരുടെ പുന്നരാജാക്കുമാരുടെ പുസ്തകം നാം പഠിക്കുമ്പോൾ മൂന്ന് മുതൽ ആദ്യായത്തിൽ രാജാവായി തീർന്ന ശലോമോൻ, ശലോമോൻ രാജാവായി തീർന്നു. ദൈവം ശലോമോനെ ദാവീദിന് പകരമായി രാജസ്ഥാനത്തേക്ക് ഉയർത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ രാജസ്ഥാനത്ത് കടന്നു വന്ന ശലോമോൻ പറയുകയാണ്, ദൈവസ്ഥാനിൽ കടന്നു വന്ന് തൻ ആയിരം ഹോമയാഗങ്ങൾ രാത്രി അർപ്പിച്ച് ഇന്ന് രാത്രിക്കാലം ഞാൻ ദൈവജനത്തെ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ യാഗങ്ങൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്. ആയിരം ഹോമയാഗം ശലോമോൻ അർപ്പിച്ചപ്പോൾ അന്ന് രാത്രി ദൈവം ശലോമോന് പ്രത്യക്ഷനായി. ഹല്ലേലൂയ. നീ ആഗ്രഹിക്കുന്ന വരം ചോദിച്ചോളുക. നീ ചോദിക്കുന്നത് ഞാൻ നിനക്ക് നൽകാമെന്ന് ശലോമോനോട് ദൈവം പറഞ്ഞപ്പോൾ ദൈവം ശലോമോൻ ദൈവത്തോട് പ്രാർത്ഥന പറയുകയാണ്, ദൈവമേ എനിക്ക് നിന്റെ ഈ വലിയ ജനത്തെ. ഹല്ലേലൂയ. ഇവർ നാം ചിന്തിക്കേണ്ട ഒരു ദൈവജനത്തെ കുറിച്ചുള്ള നമ്മുടെ ചിന്ത, നമ്മുടെ വിചാരം. ഹല്ലേലൂയ. ഈ വലിയ ജനം ദൈവമക്കളായ നമ്മെ കുറിച്ച്, നമ്മുടെ മറ്റുള്ളവരെ കുറിച്ച് നമ്മളുടെ ചിന്ത, അവർ വലിയ ജനമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വലിയ ജനമാണ്. നിന്റെ ഈ വലിയ ജനത്തെ നടത്തുവാൻ ആവശ്യമായ ബുദ്ധിയും ജ്ഞാനവും അതിലെ കൃപയും നൽകണമെന്ന് ശലോമോൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ, ഹല്ലേലൂയ, ദൈവം പറയുന്നത് പ്രകാരമാണ്, നിന്റെ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദമായി. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവജനത്തെ ഹല്ലേലൂയ മുൻപോട്ട് നയിക്കുവാനുള്ള ബുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, ബുദ്ധിക്ക് വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ, അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം പറയാൻ, നീ ചോദിച്ചത് മാത്രം പോരാ, ആവശ്യമായ ധനവും ബഹുമാനവും ലോകത്തിൽ ഇതുവരെ ആർക്കുമില്ലാത്ത ണം ദൈവത്തിന് പ്രസാദമായി. ഹല്ലേലൂയ. നാം ചോദിക്കുന്നതിലും നിലയ്ക്കുന്നതിലും അത്യന്തപരമായി പ്രവർത്തിപ്പാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ വ്യാപരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. നമുക്കിത് പോരാ എന്ന് തോന്നിയിട്ട് ഇനിയും നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ദൈവം ശലോമോൻ ചോദിച്ചത് ദൈവം നൽകി. ചോദിച്ചത് കൂടാതെ ധനവും ബഹുമാനവും മുൻപാർക്കുമില്ലാത്തതായ ഒരു വലിയ പദവിയിലേക്ക് ദൈവം അവനെ ഉയർത്തുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് രാത്രികാലം ായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ദൈവത്തിന്റെ സന്നിധിയിൽ നാം ആയിരം ഹോമയാഗർപ്പിക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷനാവുന്ന ദൈവം നമ്മോട് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ഹല്ലേലൂയ. നമ്മുടെ ആവശ്യങ്ങളെക്കാൾ അധികമായി നാം ഹല്ലേലൂയ ദൈവജനത്തിന്റെ ആവശ്യങ്ങൾക്കും ദൈവസഭയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം നാം ചോദിക്കുന്നതിലും നിലയ്ക്കുന്നതും അത്യന്തപരമായി നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തിയുള്ളവനായ ദൈവമാണ്. എബ്രായ ലേഖനം 11-ാം അധ്യായം നാം പഠിക്കുമ്പോൾ വിശ്വാസവീരന്മാരുടെ വലിയ പട്ടിക താഴേക്ക് നിർത്തിയിട്ട് ദൈവത്തിന്റെ വചനത്തിൽ പ്രകാരം ഓർപ്പിക്കുന്നു, അവർ നമ്മെ കൂടാതെ രക്ഷാപ്രതിവാൻ അവൻ നമുക്ക് വേണ്ടി ഏറ്റവും
നല്ലതൊന്നും മുൻകരുതിയിരിക്കുന്നു. ഹല്ലേലൂയ. പണ്ടത്തെ ആ ഭക്തന്മാർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യുവാൻ നാം ശക്തരല്ല. നാം അവർ നമുക്കതുപോലെ ആവുവാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ദൈവം പറയുവാണ്, അവർ നമ്മെ കൂടെ ആ രക്ഷാപൂർത്തി പായിപ്പാരിപ്പാൻ ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും വലുതെന്ന് ഒരുക്കിയിരിക്കുന്നു. ഈ നല്ല ദൈവത്തെ പിൻപറ്റുവാൻ, ഈ നല്ല ദൈവത്തെ ആശ്രയിപ്പാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അവസരങ്ങൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠമായ ഒരു ജാതി ഏതുള്ളൂ? ഹാലേലുയ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ഹാലേലുയ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ നിൽക്കുന്നതായ ഒരു ദൈവം, നമുക്ക് വേണ്ടി മറുപടി അയക്കുന്നവനായ ദൈവം, നമുക്ക് വേണ്ടി ദൂതന്മാരയക്കുന്നവനായ ദൈവം, അവയുടെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ മടുത്തു പോകാൻ ഹല്ലേലൂയ ഉണർന്നിരുന്നു കൊണ്ട് ഹല്ലേലൂയ ദൈവസന്നിധി നമ്മുടെ കണ്ണീരുകളെ നാം വീഴ്ത്തുമ്പോൾ അതിന് മറുപടികളായി ദൈവം അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കാൾ ഞാൻ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ പ്രേരണയുടെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വലിയ സഹകരണത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വചനത്തിന് വിരമിക്കുന്ന ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. താങ്ക് യു പാസ്റ്റർ തോമസ് ആൻഡ് സിസ്റ്റർ ഡേസി. ഹല്ലേലൂയ കർത്താവ്. വീണ്ടും ഉള്ളൂരിന്റെ പ്രദേശ കർത്താവ് ശുശ്രൂഷ മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അനേക ആത്മാക്കളെ തന്നെ സഹായിക്കട്ടെ. നമ്മൾ കേട്ടതുപോലെ, is there anything too difficult for our God? Hallelujah. കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാനും നമ്മൾ ചോദിക്കുന്ന ആചിക്കുന്നതിനും അധികമായി തടഞ്ഞ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടായിരിക്കാം. ഈ സമയത്ത് സിസ്റ്റർ ജോയ്സ് ഈ ലൈനിലേക്ക് ക്ഷണിച്ചോളുന്നു. ഇന്നത്തെ ഈ മീറ്റിംഗ് കണ്ടിന്യൂ ചെയ്യാനും പ്രാർത്ഥിച്ച് ബാക്കിയുള്ള മീറ്റിംഗ് ലീഡ് ചെയ്യാൻ സിസ്റ്റർ ജോയ്സ് ഈ ലൈനിലേക്ക് ക്ഷണിക്കും. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം വിവിധ സ്റ്റേറ്റുകളായി നമുക്ക് പ്രയർലൈൻ അടുത്ത് വരും. കർത്താവിന് അടുത്ത് വരും. കർത്താവ് നമ്മൾ ഒരിക്കലായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ ദാസനിൽ കൂടെ കേൾപ്പിച്ച വചനത്തിനായി നമുക്ക് തന്നെ സമയത്തിന് സമർപ്പിക്കാം. കേൾപ്പിച്ച സാക്ഷ്യത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഒല്ലൂരിന്റെ പ്രദേശത്ത് കർത്താവ് വലിയ ചെയ്യുവാൻ, കർത്താവ് വലിയവിടെ തുറക്കുവാൻ നമുക്ക് അവരുടെ വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മൾ അടുത്ത് വരും ഇത്ര വലിയ ദൈവത്തെ രുചിച്ചറിയുവാൻ. കർത്താവ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്ന ഭാഗ്യ പദവിക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. രാത്രികാലം നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ഞാൻ യഹോവയെ എല്ലാ കാലത്തും ആയിട്ട് അവന് സ്തുതി എപ്പോഴും എന്റെ നാവിൽ ഇരിക്കും. എന്റെ ഉള്ള യഹോവയിൽ പ്രശംസിക്കുന്ന എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തി വേണ്ടി നാം ഒന്നിച്ചവരുടെ നാമത്തെ ഉയർത്തുക. രാത്രികാലം നാം ഒന്നിച്ചവരുടെ നാമത്തെ ഉയർത്തുവാൻ. ഹല്ലേലൂയ. ഒരുമിച്ച് ലൈനിൽ കടന്നു വരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് ലൈനിലായിരിക്കാം. അടുത്തതിൽ വചന ശുശ്രൂഷിക്കുന്ന സമയമാണല്ലോ. ഹല്ലേലൂയ. വചന ശക്തമായി നമ്മെ ക്രിയേറ്റ് ചെയ്യുവാൻ നമുക്ക് പ്രാർത്ഥനയുടെ ലൈനിലായിരിക്കാം. പാസ്റ്റർ ജോൺ വർഗീസിന്റെ ശുശ്രൂഷിപ്പാൻ ശക്തമായി കർത്താവിനോട് പ്രയോജനപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ലാസ്റ്റിനെ ആത്മാവിൽ ശുശ്രൂഷിപ്പാൻ ബലപ്പെടുത്തുവാൻ. ഹല്ലേലൂയ. രാത്രികാലം നടക്കുന്ന ശുശ്രൂഷത്തിന്റെ കരുത്തിലേക്ക് തരുന്ന കർത്താവേ, വചനം ശക്തമായി ശുശ്രൂഷിപ്പാൻ ജനങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങിച്ചെല്ലുവാൻ ഇടയാക്കുന്നതായി സ്തുതിക്കുന്ന കർത്താവേ, ആഴമായ മർമ്മങ്ങളെ കർത്താവേ ശുശ്രൂഷിച്ച് ജീവിതങ്ങൾക്ക് രാത്രി വിടുതലാക്കി മാറ്റുന്നതായി സ്തുതിക്കുന്നു. ചില രോഗികൾ സൗഖ്യമാകുവാൻ, ചില പാപികൾ മാനസാനത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവേ നിരയാക്കുന്ന ദിവസമാക്കി ചേർക്കുന്നതായി സ്തുതിക്കുന്നു. താഴ്ത്തി സമർപ്പിക്കുന്ന കർത്താവേ, പലത്തിന് മുന്നേ ഞങ്ങൾ സമർപ്പിക്കുന്ന സ്തോത്രം അരിതാ നീ കേൾപ്പിക്കണമെന്ന് മനോഭാവത്തോടെ നമുക്ക് ലൈനിലായിരിക്കാം. കർത്താവിന്റെ ശക്തി കർത്താവിന്റെ വനത്തിൽ കൂടെ ഇന്ന് രാത്രികാലം വെളിപ്പെടുവാൻ നമുക്ക് ഹല്ലേലൂയ. നമ്മെ തന്നെ സമർപ്പിച്ച് ലൈനിലായിരിക്കുമ്പോൾ കർത്താവിന്റെ ദാസന് കർത്താവ് ബലപ്പെടുത്തുവാൻ, വനത്തിന് മർമ്മങ്ങളെ ആഴത്തിൽ പ്രസ്താവിപ്പാൻ കർത്താവ് ബലപ്പെടുത്തേണ്ടതിന് ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം വലിയ വിടുതലിന്റെ ദിവസമാക്കി മാറ്റുന്നതായി സ്തുതിക്കുന്നു. എല്ലാ മാനമഹത്വങ്ങൾ അപ്പർപ്പിക്കുന്ന കർത്താവേ സ്തോത്രം. ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിപ്പാനും ജാഗ്രതിപ്പാനും ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ രക്തകോട്ട് മറയ്ക്കണമേ കർത്താവേ. ഞങ്ങളുടെ പൈതങ്ങളുടെ രക്തകോട്ട് മറയ്ക്കണമേ. നന്മകളെല്ലാം രക്തകോട്ടിൽ യേശു രക്തത്താലം മുതലേ സൂക്ഷിക്കുന്ന ആ സ്തുതിക്കുന്ന കർത്താവേ. എല്ലാം മാനമതങ്ങി കർപ്പിക്കുന്ന കർത്താവേ സ്തോത്രം. എല്ലാം കർത്താവായ യേശുക്കുന്ന നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. താങ്ക് യു ജീസസ്. ഈ സമയം പാസ്റ്റർ ജോൺ വർഗീസ് ലൈനിലുണ്ടോ? പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. കർത്താവിന്റെ ദാസനെ വളരെ ശുശ്രൂഷിക്കാതെ ലൈനിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. കർത്താവിന്റെ ധന്യമേറിയ നാമത്തിന് സ്തോത്രം. ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്തുകൊണ്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും വേഗം വരുവാൻ പോകുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമേറിയ നാമത്തിൽ
എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയും ചെയ്യുന്നു. തുടർമാനമായും സ്വർഗീയ കൃപകൾ പ്രാപിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മയേവരെയും സഹായിക്കുമാറാകട്ടെ. ഒരല്പസമയത്തെ വിചിന്തനത്തിനായി നിങ്ങളുടെ ശ്രദ്ധയെ ഹോശേയ പ്രവചനം 6-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വേദഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുകയാണ്. ബുക്ക് ഓഫ് ഹോശേയ chapter 6 starting from verse 1 to verse 3. ഹോശേയ പ്രവചനം 6-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെ. വരുവീൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ചു വീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. 3-ാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവന്റെ മുൻപാകെ ജീവിക്കുകയും ചെയ്യും. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കാം. അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്, അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. 3-ാം വാക്യം നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കാം. അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്, അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, അവിടുത്തെ തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രി ഞങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കേണ്ടതിന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു നാഥ. വിവിധ ആവശ്യങ്ങളുമായി അവിടുത്തെ സന്നിധിയിലായിരിക്കുന്ന അവിടുത്തെ ജനത്തിന് ആവശ്യമായ ദൂത് കൊടുക്കുവാൻ കർത്താവ് എന്റെ കയ്യിൽ ഏൽപ്പിക്കുമാറാകണമേ. അത് വിളമ്പിക്കൊടുക്കുവാൻ ആവശ്യമായ ബലവും ജ്ഞാനവും ഉയരത്തിൽ നിന്ന് നൽകുമാറാകണമേ. വചന കേൾവിയിൽ വിടുതലുണ്ടല്ലോ, അനുഗ്രഹമുണ്ടല്ലോ, സൗഖ്യമുണ്ടല്ലോ, സമൃദ്ധിയുണ്ടല്ലോ, ഇവയൊക്കെയും കർത്താവ് തന്ന് തിരുനാമം ഉയർത്തപ്പെടുവാൻ കാരണമാക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു തരുന്നു യേശു രക്ഷകന്റെ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം. ഹോശേയ പ്രവചനം 6-ാം അധ്യായം അതിന്റെ 1 മുതൽ 3 വരെയുള്ള വേദഭാഗങ്ങൾ ഇസ്രയേലിന്റെ മാനസാന്തരം പ്രാവചനികമായി പറയുന്ന വേദഭാഗങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. 1 മുതൽ 3 വരെയുള്ള അധ്യായങ്ങളിൽ ഇസ്രയേലിന്റെ കഠിന പാപം വെളിപ്പെടുത്തുമ്പോൾ 4 മുതൽ 8 വരെയുള്ള അധ്യായങ്ങളിൽ ഇസ്രയേലിനോടുള്ള കുറ്റാരോപണം ദൈവം വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഹോശേയ പ്രവചനത്തിന്റെ പ്രത്യേകത മറ്റ് പ്രവചനങ്ങളെ പോലെ തന്നെ കൂടെ കൂടെ ദൈവമക്കളുടെ മടങ്ങി വരവിനെ വെളിപ്പെടുത്തുന്ന പ്രവചന സൂക്തങ്ങൾ കാണുവാൻ സാധിക്കും. ഇസ്രയേലിന്റെ കഠിന പിന്മാറ്റത്തിൽ വടക്കേ ദേശത്തേക്ക് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു ഭക്ത ശിരോമണിയായിരുന്നു ഹോശേയ പ്രവാചകൻ. പ്രവാചകനെ പറ്റിയോ, പ്രവാചകന്റെ ശ്രേഷ്ഠതയേറിയ ശുശ്രൂഷ പശ്ചാത്തലത്തെ പറ്റിയോ ഇന്ന് രാത്രിയിൽ വിചിന്തനം ചെയ്യുവാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. പ്രവാചകനായ ഹോശേയ, ഹല്ലേലൂയ സ്തോത്രം, ഒരു പ്രത്യേക ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ടപ്പോൾ ദേശം കഠിന പാപത്താൽ മാനവജാതിക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാതെ വണ്ണം കഠിനമായി മലിനപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ സ്വന്തം ജനത്തെ കർത്താവിങ്കിലേക്ക് മടക്കി വരുത്തുവാൻ സ്വർഗത്തിലെ ദൈവം വിളിച്ച് തിരഞ്ഞെടുത്ത ഒരു ഭക്തനായിരുന്നു ഹോശേയ പ്രവാചകൻ. ഏത് കാലത്തിലും കർത്താവിന് ഒരു ശുശ്രൂഷയുണ്ടെന്നും ആ ശുശ്രൂഷയ്ക്കു വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങളെ കർത്താവ് അന്വേഷിക്കുന്നുവെന്നും ഹോശേയ പ്രവാചകന്റെ ശുശ്രൂഷയിലൂടെ നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കും. ഇസ്രയേലിന്റെ പാപങ്ങളുടെ പട്ടികകൾ വളരെ നിരവധിയായി ഓരോ അധ്യായങ്ങളിലും കാണുന്നു എങ്കിൽ തന്നെയും ഇടയ്ക്കിടയ്ക്ക്
ഇസ്രയേൽ മടങ്ങി വരുവാൻ തക്കവണ്ണം ദൈവത്തിന് പദ്ധതിയുണ്ട് എന്നും ആ പദ്ധതിയിൽ ഇസ്രയേലിനെ ചികിത്സിച്ച കർത്താവ് സൗഖ്യമാക്കുമെന്നുമുള്ളതായ ദൈവീക അരുളപ്പാടിന്റെ വാഗ്ദത്തങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ കാണുന്നതായ വാഗ്ദത്തങ്ങളാണ് 6-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വേദഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. 5-ാം അധ്യായമെങ്കിലും കൂലങ്കഷമായി പഠിക്കാതെ 6-ാം അധ്യായത്തിൽ നാം വായിച്ചതായ വേദഭാഗത്തെ നന്നായി മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. ഇസ്രയേൽ മക്കൾ അതിന്റെ 13-ാം വാക്യം 5-ാം അധ്യായത്തിന്റെ എഫ്രയീം തന്റെ വ്യാധിയും യഹൂദ തന്റെ മുറിവും കണ്ടപ്പോൾ എഫ്രയീം അശ്ശൂരിൽ ചെന്ന് യുദ്ധതൽപരനായ രാജാവിന്റെ അടുക്കൽ ആളയച്ചു, എങ്കിലും നിങ്ങളെ സൗഖ്യമാക്കുവാനും നിങ്ങളുടെ മുറിവ് പൊറിപ്പിക്കുവാനും അവനെ കഴിഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. ഇസ്രയേലിന്റെ നിസ്സഹായ അവസ്ഥയിൽ ദൈവത്തിങ്കലേക്ക് കടന്നു വരാതെ ജാതികളാകുന്ന അശ്ശൂരിലേക്ക് കടന്നുപോയി നിനവെ തലസ്ഥാനമാക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അശ്ശൂരിലെ ദുഷ്ടന്മാരുടെ അടുക്കലേക്ക്, പാപികളുടെ അടുക്കലേക്ക്, നിർദോഷ രക്തം ചൊരിയുന്നവരുടെ അടുക്കലേക്ക് ആഭിചാരം മുഹൂർത്തം ഇവ നോക്കി വിഗ്രഹസേവയിൽ മുഴുകിയിരിക്കുന്നവരുടെ അടുക്കലേക്ക്, ജീവനുള്ള ദൈവത്തെ സേവിക്കുന്ന ആ ദൈവജനം സഹായത്തിനായി പോകുന്നതാണ് 5-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. എന്തിനാണ് അശ്ശൂരിന്റെ സഹായം ഇസ്രയേൽ മക്കൾ തേടുന്നത് എന്ന് നാം ശരിക്കെ പഠിക്കുമ്പോൾ വടക്കേ രാജ്യത്തുള്ളതായ ഇസ്രയേൽ മക്കൾക്ക് തെക്കേ രാജ്യത്തെ ജയിക്കേണ്ടതിനും തങ്ങളുടെ മറ്റ് 2 സഹോദരന്മാരെ കീഴടക്കി അവരുടെ അവകാശങ്ങളെ പിടിച്ചടക്കേണ്ടതിനും ജാതികളെ കൂട്ടുപിടിക്കുന്നതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഏതൊരുവനെ അവർ കൂട്ടുപിടിച്ചുവോ അവർ തന്നെ വടക്കേ ദേശത്തെ അടിമകളായി കൊണ്ടുപോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവവചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന നിർമ്മല സത്യങ്ങളിൽ ഒന്നാണ് വടക്കേ ദേശം അശ്ശൂരിനെ കൂട്ടുപിടിച്ച് അശ്ശൂരിൽ കൂടെ എന്തെങ്കിലും ലഭിക്കുമെന്ന് അവർ വിചാരിച്ചു. എന്നാൽ ഏതൊരു ജാതിയെ അവർ കൂട്ടുപിടിച്ചോ അവർ തന്നെ അവർക്കുള്ളതെല്ലാം കൊണ്ടുപോയി അവരെ നശിപ്പിച്ച് കൊല ചെയ്ത് വടക്കേ ദേശത്തെ ജനത്തെ, യാക്കോബിന്റെ 10 മക്കളെ ശമരിയ തലസ്ഥാനമാക്കി ഭരിച്ചുകൊണ്ടിരുന്ന യാക്കോബിന്റെ 10 ഗോത്രങ്ങളെ അടിമകളാക്കി കൊണ്ടുപോവുകയാണ് BC 721 ചെയ്തത്. അതുതന്നെയാണ് തെക്കേ ദേശത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വടക്കേ ദേശത്തുള്ള രാജാക്കൻ ഉള്ള ജനങ്ങൾ ആളുകളെ അശൂര്യരെ അഭയം ചാരിയപ്പോൾ തെക്കേ ദേശത്തുള്ളതായ യഹൂദന്മാർ യെരുശലേം തലസ്ഥാനമാക്കിക്കൊണ്ട് വാഴുന്നതായ ദാവീദിന്റെ തലമുറകൾ അഭയം ചാരിയത് ജീവനുള്ള ദൈവത്തെയല്ല, അവർ അഭയം ചാരിയത് ബാബിലോണിനെയാണ്. നല്ല രാജാവായ ഹിസ്കിയാവ് പോലും ബാബിലോണിനെ അഭയം ചാരുന്നത് കാണുവാൻ സാധിക്കുന്നു. ഏതൊരു ജാതിയെ അവർ അഭയം ചാരിയോ അവർ തന്നെ BC 606 മുതൽ 604 even 600 586 3 ഘട്ടങ്ങളിലായിട്ട് ആളുകളെ തെക്കേ ദേശത്തെ അടിമകളായി കൊണ്ടുപോകുന്നത് കാണുവാൻ സാധിക്കുന്നു. ഇവിടെ ഹാലുലിയ വടക്കേ ദേശത്തിന്റെ മുറിവെ പൊറിപ്പിക്കേണ്ടതിനു വേണ്ടി അശ്ശൂരിന്റെ അടുക്കലേക്ക് പോകുന്നതായ അവരുടെ പ്രവണതയാണ് 5-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് രാത്രിയിൽ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ നെടുവീർപ്പുകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ ദുഃഖ സന്ദർഭത്തിൽ ആരിലാണ്
നാം അഭയം ചാരുന്നത്. ഈ ലോകക്കാരിൽ നാം അഭയം ചാരുന്നു എങ്കിൽ, ഈ ലോക ശക്തികളിൽ നാം അഭയം ചാരുന്നു എങ്കിൽ നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരും. എന്നാൽ ഏതു സന്ദർഭത്തിലും നമ്മെ രക്ഷിച്ച് നമ്മുടെ പാപക്കറകളെ കഴുകി വെടിപ്പാക്കി വീണ്ടും നമ്മെ മാറോടടുപ്പിച്ച് നമ്മുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുന്ന കർത്താവിങ്കിലേക്ക് നാം കടന്നു വരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥകൾക്ക് വ്യത്യാസമുണ്ടാകുകയും വീണ്ടും ഒരു നവീനതയിലേക്ക് കർത്താവ് നമ്മെ കൊണ്ടുവരികയും ചെയ്യും. 5:13 നമുക്കത് കാണുമ്പോൾ 15:15 അവർ കുറ്റം ഏറ്റുപറഞ്ഞ് എന്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എന്റെ സ്ഥലത്ത് ഇരിക്കും. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. ദൈവീക ദൂതാണ്, ഹല്ലേലൂയ സ്തോത്രം. ഹൃദയം നുറുങ്ങിയുള്ള ദൈവത്തിന്റെ ദൂതാണ്, ഹല്ലേലൂയ. ഒരു പിതാവേ മകനെയോ മകളെയോ അടിച്ചിട്ട് ഹൃദയവേദനയോടുകൂടെ ഇരിക്കുന്നത് പോലെ മടങ്ങി വരേണ്ടതിന് പാപത്തിലായിരിക്കുന്ന ഇസ്രയേൽ മക്കളെ ശിക്ഷിച്ചിട്ട് മടങ്ങി വരവ് കാത്തിരിക്കുന്നതായ കർത്താവിനെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാതാപിതാക്കളായ നമുക്കറിയാം എത്ര ദുഃഖവും പ്രയാസവുമാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ, നാം ശിക്ഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ഉള്ളത്. ഹല്ലേലൂയ, ദൈവവചനത്തിലും പറയുന്ന അതാണ് മനസ്സോടുകൂടെ അല്ലല്ലോ, ഹല്ലേലൂയ, ദൈവം മനുഷ്യപുത്രന്മാരെ ശിക്ഷിക്കുന്നത്. യാതൊരു മനുഷ്യനും ശിക്ഷയിൽ കൂടെ കടന്നു പോകുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് ഇഷ്ടമില്ല. എന്നാൽ ദൈവം സ്നേഹിക്കുന്ന മക്കൾ ദൈവിക വഴിയിൽ കടന്നു വരേണ്ടതിന് പലപ്പോഴും ബാലശിക്ഷയിൽ കൂടെ ദൈവം ദൈവജനത്തെ നടത്തുന്നു. ഇവിടെ ബാലശിക്ഷയിൽ കൂടെ ശിക്ഷിക്കപ്പെടുന്ന ഇസ്രയേൽ ദൈവത്താൽ ശിക്ഷിക്കപ്പെടുമ്പോൾ, ഹല്ലേലൂയ, അതിന്റെ ആശ്വാസത്തിനായി ജാതികളുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ജനം ഭോഷത്വത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നതായ ഒരധമമായ അവസ്ഥ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ കർത്താവിന്റെ ഹൃദയ നുറുക്കത്തിന്റെ ഹൃദയവ്യഥയുടെ ആഴം 15 നമുക്ക് കാണുവാൻ സാധിക്കും. അവർ കുറ്റമേറ്റുപറഞ്ഞ് എന്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എന്റെ സ്ഥലത്ത് ഇരിക്കും. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ പഠിക്കുവാനായിട്ടുണ്ട്. 1, സ്വർഗത്തിലെ ദൈവം നമ്മളിൽ ഒരു മാനസാന്തരം ആഗ്രഹിക്കുന്നു. നമ്മുടെ കുറവുകളെയും കുറ്റങ്ങളെയും ദൈവസന്നിധിയിൽ ഏറ്റുപറയണം എന്നിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. ലംഘനം മറച്ചു വെക്കുന്ന വ്യക്തിക്ക് ശുഭം വരികയില്ല. എന്നാൽ ഹല്ലേലൂയ, ലംഘനം ഏറ്റുപറഞ്ഞ് അവയെ ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് രാത്രിയിൽ മനുഷ്യപ്പൊടികളാകുന്ന നമ്മുടെ ജീവിതത്തിലെ കുറവുകളും കുറ്റങ്ങളും കർത്താവിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ഏറ്റുപറയുകയും അവിടുത്തെ തിരുരക്തത്താൽ ശുദ്ധീകരണം പ്രാപിപ്പാൻ കർത്താവിനോട് അപേക്ഷിക്കുകയും ചെയ്യാം. ഒരു യഥാർത്ഥ ഭക്തൻ എപ്പോഴും ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ടിരിക്കും. പാപപങ്കുലമായ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഹല്ലേലൂയ, നമ്മുടെ കാലിലൊക്കെ, ഹല്ലേലൂയ, ഈ പാപപങ്കുലമായ ലോകത്തിൽ ജീവിക്കുമ്പോൾ പാപത്തിന്റെ പൊടികൾ പറ്റിക്കൊണ്ടിരിക്കും. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, കുളിച്ചവനെ വീണ്ടും രക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ കർത്താവ് പറയുന്നത് പോലെ പാദങ്ങൾ കഴുകിയാൽ മാത്രം മതി. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണുവാൻ കഴിയുകയില്ല. ആകയാൽ ജീവിത വിശുദ്ധി നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിൽ ഉണ്ടെങ്കിൽ വളരെ നല്ലത്. ഹല്ലേലൂയ സ്തോത്രം. ഓരോ മണിക്കൂറിലുണ്ടെങ്കിൽ നല്ലത്. ജീവിതത്തിന്റെ എല്ലാ അവസരത്തിലും വിശുദ്ധിയോടെ ഭക്തിയോടെ നമ്മുടെ പ്രവാസ ജീവിതം കഴിച്ചാൽ നമ്മുടെ ഹൃദയം കഠിനമാകയില്ല. മൃദുലമായി മാംസമായി ഹല്ലേലൂയ ദൈവവചനത്തിന്റെ വചനത്തെ സ്വീകരിക്കുന്ന ഹൃദയമായി തീരുവാൻ കർത്താവെ നമുക്ക് കൃപ നൽകും. 1, കുറ്റമേറ്റു പറയണം. അതുകൊണ്ട് തീർന്നില്ല. 2, 15:5 നമ്മെ പഠിപ്പിക്കുന്നത് കർത്താവിന്റെ മുഖം
അന്വേഷിക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ കർത്താവെ അവിടുത്തെ മുഖശോഭ എന്റെ മേൽ ഉദിപ്പിക്കുമാറാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. തിരുമുഖ ശോഭയിൽ എല്ലാ കഷ്ടതയും മാറിപ്പോകും. ഹല്ലേലൂയ സ്തോത്രം. തിരുമുഖ ശോഭയിൽ നമ്മുടെ ദുഃഖങ്ങളും കണ്ണുനീരും എല്ലാം മാറിപ്പോകും. തിരുമുഖ ശോഭയിൽ മാറാത്ത ഒന്നുമില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ മേ ദി ഓൾമൈറ്റി ഗോഡ് ബ്ലെസ് യു ആൻഡ് കീപ് യു. ലെറ്റ് ഹിസ് ഫേസ് ഷൈൻ ടുവേർഡ് യു ആൻഡ് ബി ഗ്രേഷ്യസ് അൺടു യു. ലെറ്റ് ഹിസ് ഫേസ് ലിഫ്റ്റ് ടുവേർഡ് യു. ഹല്ലേലൂയ ആൻഡ് ഗീവ് യു പീസ്. ഹല്ലേലൂയ. യഹോവയായ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവയായ ദൈവം തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ. യഹോവയായ ദൈവം തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങൾക്ക് സമാധാനം നൽകുമാറാകട്ടെ എന്നാണ് സംഖ്യാപുസ്തകം 6:24 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ സഭായോഗങ്ങളിലും ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുന്ന പ്രത്യേക സന്ദർഭങ്ങളിലും ഈ വേദവാക്യങ്ങൾ നാം ഉദ്ധരിക്കാറുണ്ട്. സ്വർഗത്തിലെ ദൈവം അവിടുത്തെ തിരുമുഖം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുവാൻ തക്കവണ്ണം കൊതിക്കുകയാണ്. ഇന്ന് രാത്രി തിരുമുഖ പ്രകാശത്തെ പറ്റി തന്നെ സംസാരിക്കുകയാണെങ്കിൽ വോളിയംസ് ഓഫ് ടോക്ക് വളരെയധികം സംസാരിക്കുവാനായിട്ടുണ്ട്. മോശയുടെ ജീവിതത്തിൽ കർത്താവിന്റെ തിരുമുഖം കാണുവാൻ മോശ കൊതിച്ചു. എങ്കിലും ദൈവം മോശയോട് പറഞ്ഞത്, ഞാൻ നിന്നെ ഈ പാറയുടെ വിള്ളലിൽ നിർത്താം, എന്റെ കൈകൾ കൊണ്ട് ഞാൻ നിന്നെ മറയ്ക്കും, ഞാൻ നടന്നു പോകുമ്പോൾ ഹല്ലേലൂയ നീ എന്റെ പിൻഭാഗം കാണും. മോശ കണ്ടത് ദൈവത്തിന്റെ പിൻഭാഗമാണ്. വാട്ട് ഈസ് ട്രൂലി തിയോളജി പഠിച്ചതായ ഒരു വ്യക്തിയോട് ചോദിക്കുകയാണ് എങ്കിൽ തിയോളജിയിൽ കൂടെ ആ വ്യക്തി ആ വേദവാക്യത്തെ അനലൈസ് ചെയ്യുന്ന ഇപ്രകാരമാണ്, മോശയിക ന്യായപ്രമാണം declares only the back side of God. ദൈവത്തിന്റെ ആ പിൻഭാഗം, ദൈവത്തിന്റെ ബാക്ക് സൈഡാണ് ന്യായപ്രമാണം വെളിപ്പെടുത്തുന്നത്. എന്നാൽ ദൈവത്തിന്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രൻ ഹല്ലേലൂയ പിതാവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ തിരുമുഖം പ്രകാശിപ്പിക്കേണ്ടതിനു വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. അവിടുത്തെ തിരുമുഖ ശോഭ നമ്മളിൽ ഉദിപ്പിക്കേണ്ടതിന് യേശു, hallelujah, his only begotten son came down to this earth that he can shine forth his glorious face into our needs. hallelujah, നമ്മുടെ ആവശ്യങ്ങളിലേക്ക് പ്രശോഭിപ്പിക്കേണ്ടതിനെ കർത്താവ് അവിടുത്തെ ഓമന പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. therefore the gospel of grace declares the glory of his shining face. നമ്മുടെ നല്ല കർത്താവിന്റെ തിരുമുഖ ശോഭയെ വെളിപ്പെടുത്തുന്നതാണ് സത്യ സുവിശേഷം എന്നുള്ളത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾ ഏറ്റുപറഞ്ഞ് ഹല്ലേലൂയ എന്റെ മുഖം അന്വേഷിക്കുവോളം ദൈവത്തിന്റെ തിരുമുഖം വെളിപ്പെടുത്തി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവിനെ യഹൂദന്മാർ ഉപേക്ഷിച്ചു. ദാറ്റ്സ് വാട്ട് ഐ സെഡ്. ഹല്ലേലൂയ. നാമി ഞാൻ ഈ 15 വാക്യത്തിന്റെ ആ ടെർമിനോളജി പറഞ്ഞപ്പോൾ തന്നെ ദേർ ഇസ് വോളിയംസ് ഓഫ് ടോക്ക്. ഒത്തിരി സംസാരിച്ചാലും ഹല്ലേലൂയ പഠിച്ചു പഠിച്ചു പഠിച്ച് എത്ര പഠിച്ചാലും തീരാത്ത ശ്രേഷ്ഠമേറിയ വിഷയത്തിന്റെ ഘടകമാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ആഴങ്ങളിലേക്ക് പോകാതെ നാം വായിച്ച വേദഭാഗത്തേക്ക് കടന്നു വരുവാൻ എനിക്ക് ചില മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ മുമ്പോട്ട് പോവുകയാണ്. ഒന്നാമത് നാം മാനസാന്തരപ്പെടണം. നമ്മുടെ കുറ്റങ്ങളെ ഏറ്റുപറയണം. ശുദ്ധീകരണം ഉണ്ടാകണം. അപ്പോൾ കർത്താവിന്റെ തിരുമുഖം ഹല്ലേലൂയ നമുക്ക് പ്രകാശമാകും. കർത്താവിന്റെ തിരുമുഖം നാം അന്വേഷിക്കുന്നവരാക്കണം. ദൈവത്തിന് സ്തോത്രം. അതുവരെയും കർത്താവ് മടങ്ങിപ്പോയി കർത്താവിന്റെ സ്വസ്ഥാനത്ത് ഇരിക്കും. ഹല്ലേലൂയ. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. ഹല്ലേലൂയ. കഷ്ടത എന്തുകൊണ്ടാണ് ഒരു ദൈവ പൈതലിനെ ഉണ്ടാകുന്നത്? ഹല്ലേലൂയ സ്തോത്രം. കഷ്ടത എന്തുകൊണ്ടാണ് പലപ്പോഴും ഭൂമിയിൽ ഉണ്ടാകുന്നത്? വിവിധ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ ഈ ലോകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും ഇന്നത്തെ മോഡേൺ ഹല്ലേലൂയ പഠിപ്പിക്കലിൽ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ ഇടപാടുകൾ
മക്കളെ ലൈറ്റൻ ചെയ്തുകൊണ്ടുള്ളതായ ആളുകളെ ലഘൂകരിച്ചുകൊണ്ടുള്ളതായ ടീച്ചിങ് ആണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. 1905-6 വർഷങ്ങളിൽ ലോസ് ആഞ്ചലസിൽ വലിയ ഭൂമി കുലുക്കമുണ്ടായി. ആ ഭൂമി കുലുക്കത്തെ പറ്റി അന്ന് അവിടെയുള്ളതായ ചർച്ചകളിലൊക്കെ അവരുടെ പ്രസംഗം ആളുകളിയ ഇത് ഹാളുലിയ ഗോഡ് ഹാസ് നത്തിങ് ടു ഡു വിത്ത് ഇറ്റ്. ഈ ഭൂമി കുലുക്കത്തിൽ ദൈവത്തിന് ഒരു കാര്യവുമില്ല, ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമല്ല, അതുകൊണ്ട് നാം വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ടീച്ചിങ് ആണ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളതായ പാസ്റ്റേഴ്സിൽ നിന്നും ആളുലിയ സാധുക്കളായ വിശ്വാസികൾക്ക് കിട്ടിയത്. അവരത് വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി. ആ സന്ദർഭത്തിലാണ് ബെറ്റിൽമാൻ ആളുലിയ ദി അസൂസ സ്ട്രീറ്റ് ഒക്കെ എഴുതിയത് അദ്ദേഹമാണ്. ആളുലിയ സ്തോത്രം, അസൂസയിലെ ഉണർവ് നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ആളുലിയ സ്തോത്രം. അതിനെതിരായി പ്രവർത്തിച്ച ജനത്തിന്മേൽ ദൈവത്തിന്റെ ന്യായവിധി വന്നതാണ് ആളുലിയ സ്തോത്രം. അന്നത്തെ ഭൂകമ്പം ആളുലിയ സ്തോത്രം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ ബെറ്റിൽമാനോട് പറഞ്ഞു, യു നീഡ് ടു റൈറ്റ് എ പാംലെറ്റ്, നീ ഒരു ട്രാക്ട് എഴുതണം. ആ ട്രാക്ടിൽ ആളുലിയ സ്തോത്രം, ഈ ഭൂമി കുലുക്കം ദൈവത്തിന്റെ ന്യായവിധി ലോസ് ആഞ്ചലസിൽ വന്നതാണ് എന്ന് നീ വ്യക്തമായി എഴുതണം. ഹാളുലിയ സ്തോത്രം. ആദ്യം 25,000 ട്രാക്ട് അടിച്ചു, അതെല്ലായിടത്തും വിതറി. ഹാളുലിയ വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, വിതിൻ 3 മന്ത്സ് 75,000 പാംലെറ്റ്സ് ലോസ് ആഞ്ചലസ് ആ ഭാഗങ്ങളിൽ, സാക്രമെന്റോ ആ ഭാഗങ്ങളിലെല്ലാം ഹാളുലിയ വിതരണം ചെയ്തു. ഒരു വലിയ ഔട്ട്പോറിംഗ് ഹാളുലിയ ഹോളി സ്പിരിറ്റ് ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ മൂവ് ചെയ്യുവാൻ തക്കവണ്ണമിടയായി. അനേക പാപികൾ രക്ഷിക്കപ്പെട്ടു, അനേക പ്രോസ്റ്റിറ്റ്യൂട്ട്സ് രക്ഷിക്കപ്പെട്ടു. ഒരു പാപിയോടെ പാപം എന്താകുന്നുവെന്നും പാപത്തിൽ നിന്നും മാനസാന്തരപ്പെട്ടാൽ മാത്രമേ കർത്താവിന്റെ സന്നിധിയിൽ ചെല്ലുകയുള്ളൂ എന്നുമുള്ളതായ നിർമ്മല സുവിശേഷം നാം അറിയിച്ചില്ല എങ്കിൽ പിന്നെ ആരെയാണ് അറിയിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. കർത്താവിനെ ഭയപ്പെടുവാൻ തക്കവണ്ണം ആളുലിയ സ്തോത്രം. നാം ആദ്യം മുൻകൈ എടുക്കണം, മറ്റുള്ളവരെ ആ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം നമ്മാലാവോളം നാം ശ്രമിക്കുകയും ചെയ്യണം. ആളുലിയ നോക്കുക, ബെറ്റിൽമാൻ, ഹി വാസ് നോട്ട് ഡൂയിങ്, ഇഫ് ഹി വാസ് നോട്ട് ഒബേയിങ് ദ ഹോളി സ്പിരിറ്റ്, വാട്ട് വുഡ് ഹാവ് ബീൻ ദ കണ്ടീഷൻ? നമ്മുടെ ജീവിതത്തിൽ ആളുലിയ പലപ്പോഴും പരിശുദ്ധാത്മാവിനെ അനുസരിക്കാതുള്ള അവസ്ഥ എന്റെയും നമ്മുടെ ഒക്കെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. ഇന്ന് രാത്രിയിൽ കർത്താവേ, നിന്റെ അടുക്കലേക്കൊന്ന് കടന്നു വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആളുലിയ കഷ്ടതയിൽ ആളുലിയ സ്തോത്രം, അവരെന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. അപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് ഇനിയും ഉണ്ടാകുവാൻ പോകുന്ന കഷ്ടതയൊക്കെയാണ് ആളുലിയ പ്രാവചനികമായി എതിർ ക്രിസ്തുവിന്റെ കാലത്ത് ഉണ്ടാകുവാൻ പോകുന്ന കഷ്ടതയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവിടുത്തെ തിരുമുഖ ശോഭ ഇസ്രയേൽ മക്കൾക്ക് വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇറങ്ങി വന്ന കർത്താവിനെ ഇസ്രയേൽ മക്കൾ അംഗീകരിച്ചില്ല, അവനെ ക്രൂശിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ കഷ്ടതയിൽ അവർ ജാഗ്രതയോടെ അന്വേഷിക്കും. ഇറ്റ് വുഡ് ഹാവ് ബീൻ മച്ച് ബെറ്റർ. ഹാളുലിയ കഷ്ടത വരുന്നതിന് മുമ്പേ കർത്താവിന്റെ തിരുമുഖം അന്വേഷിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ 15 വാക്യത്തിന്റെ തുടർമാനമാണ് 6 നാം ചിന്തിച്ച 1, 2, 3 വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഞാൻ പെട്ടെന്ന് വായിക്കട്ടെ. വരുവിൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ച് കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. എപ്പോഴാണ്? കഷ്ടതയുടെ തീച്ചുള്ളയിൽ, കഠിന ശോധനയിൽ കൂടെ കടന്നുപോയപ്പോഴാണ് അവരുടെ ബുദ്ധി തുറന്നത്. ആണല്ലേ, ഇത് കർത്താവ് അടിച്ച അടിയാണ്. എന്തിനാണ് അടിച്ചത്? കർത്താവിങ്കിലേക്കൊന്ന് വരേണ്ടതിന് വേണ്ടി അടിച്ച ഒരു നല്ല അടിയാണ്, ഒരു നല്ല ശിക്ഷണമാണ് എന്നുള്ളത് മനസ്സിലാക്കി കർത്താവ് അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവന്റെ അടുക്കിലേക്ക് കടന്നു വരിക, അവൻ നമ്മെ സൗഖ്യമാക്കും. ആളുലിയ സ്തോത്രം. നാളുലിയ ഇന്ന് രാത്രിയിൽ നമ്മുടെ യേശുവിന്റെ അടുക്കിലേക്ക്, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ അടുക്കിലേക്ക് നാം ഒന്ന് കടന്നു വരേണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ഒരുമിച്ച് കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് കർത്താവ് ഇന്ന് എന്നെ സൗഖ്യമാക്കണം,
ഇന്ന് എന്നെ വീണ്ടെടുക്കണം, ഇന്ന് എന്നെ വിടുവിക്കണം, കർത്താവെ ഇന്ന് എന്റെ മുറിവുകളെ കെട്ടണം എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വിടുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, അവിടുത്തെ സൗഖ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു സ്വയശോധനയ്ക്ക് വേണ്ടി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ അവൻ നമ്മെ ജീവിപ്പിക്കും. അതും ഒത്തിരി പ്രസംഗിക്കേണ്ടതാണ്. മൈ ടൈം ഈസ് റണ്ണിങ് ഔട്ട്, ദെയർഫോർ ഐ ആം നോട്ട് ഗെറ്റിംഗ് ഇൻ ടു എനി അനലൈസേഷൻ ഓഫ് ദിസ് സ്ക്രിപ്ചർ പോർഷൻ. ഈ രണ്ടാം വാക്യത്തിലെ ഹല്ലേലൂയ വചന വിഘടിപ്പിച്ച് പറയുവാൻ ഞാൻ സമയം എടുക്കുന്നില്ല. മൂന്നാം ദിവസം അവൻ എന്നെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഹല്ലേലൂയ വളരെ വ്യക്തമായി പഠിപ്പിക്കേണ്ടതുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രിയിൽ കർത്താവ് നമ്മളോട് പറയുന്ന ഒരു പൊതുവിലുള്ള ദൂത് മാത്രം, മോശ ഫറവോട് പറഞ്ഞതായ ദൂത് മാത്രം, അതൊരു ഒരു ചെറിയ പോയിന്റ് മാത്രമേ ഉള്ളൂ. അതിനപ്പുറമായി മറ്റ് രണ്ട് മൂന്ന് മെയിൻ കാര്യങ്ങൾ ഈ രണ്ടാം വാക്യത്തിൽ കൂടെ പറയേണ്ടതായിട്ടുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളാം. മോശ ഫറവോട് പറഞ്ഞു, ഹല്ലേലൂയ എന്റെ ജനത്തെ ആരാധിക്കേണ്ടതിന് മൂന്ന് ദിവസത്തെ വഴി അകലമുള്ളതായ മരുഭൂമിയിലേക്ക് അയക്കണം. മൂന്നാം ദിവസം അവൻ നമ്മെ ജീവിപ്പിക്കും. ഹല്ലേലൂയ സ്തോത്രം. കർത്താവിന് വേണ്ടി ആരാധിപ്പാൻ, ഹല്ലേലൂയ കർത്താവിന്റെ സന്നിധിയിൽ ആരാധിപ്പാൻ തക്കവണ്ണം, ഹല്ലേലൂയ സ്തോത്രം, നാം ഒരു സ്റ്റെപ്പ് എടുത്ത് മുമ്പോട്ട് വരുന്നുവെങ്കിൽ കർത്താവിന്റെ വലിയ വിടുതൽ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഐ എം ജമ്പിങ് ഫോർവേഡ്. മൂന്നാം വാക്യത്തിലേക്ക് ഞാൻ ജമ്പ് ചെയ്യുകയാണ്. രണ്ടാം വാക്യത്തിൽ വളരെ വ്യക്തമായി രണ്ട് മൂന്ന് പ്രവചനങ്ങളുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ നോക്കുന്നേയില്ല. നമുക്ക് വേറൊരു സന്ദർഭത്തിൽ അതിനെപ്പറ്റി ചിന്തിക്കാം. മൂന്നാം വാക്യം, നാം അറിഞ്ഞുകൊള്ളാം, യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കാം. അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളതേ. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. നാം എന്താണ് അറിഞ്ഞുകൊള്ളേണ്ടത്? ഹല്ലേലൂയ സ്തോത്രം. യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കണം. ദൈവത്തിന് സ്തോത്രം. ഇസ് ലിറ്റിൽ ഡിഫറന്റ് ഇൻ ഇംഗ്ലീഷ്. ഹല്ലേലൂയ ഇംഗ്ലീഷിലെ കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ളതായ ട്രാൻസ്ലേഷൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദെൻ ഷാൽ വി നോ. ഹല്ലേലൂയ നാം അറിഞ്ഞുകൊള്ളുക എന്നുള്ളതല്ല, അപ്പോൾ നാം അറിയും, അതാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം. ദെൻ ഷാൽ വി നോ. ദെൻ ഷാൽ എന്ന് പറയുമ്പോൾ ഏത് എപ്പോഴാണ് അറിയുന്നത്? അപ്പോൾ നാം അറിയുമെന്നാണ് പറയുന്നത്. എപ്പോഴാണ് നാം അറിയുന്നത്? ഒന്ന് രണ്ട് മൂന്ന് രണ്ട് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ പശ്ചാത്തലം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ അനുവർത്തമാക്കുമ്പോൾ, കർത്താവിങ്കിലേക്ക് കടന്നു വന്ന് കർത്താവെ എന്നെ സൗഖ്യമാക്കണമേ, എന്റെ മുറിവുകളെ കെട്ടണമേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ തിരുമുഖ ശോഭ എന്റെ മേൽ ഉദിപ്പിക്കണമേ എന്ന് പറഞ്ഞ് നാം പ്രാർത്ഥിക്കുമ്പോൾ, ദെൻ ഹല്ലേലൂയ സ്തോത്രം, അങ്ങനെ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ദെൻ ഷാൽ വി നോ ഇഫ് വി ഫോളോ ഓൺ ടു നോ ദ ലോർഡ് ഹിസ് ഗോയിങ് ഫോർത്ത്. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ ഉദയം എന്നാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നത് ഹിസ് ഗോയിങ് ഫോർത്ത്. ഹല്ലേലൂയ അവന്റെ പോക്ക്. ഹല്ലേലൂയ സ്തോത്രം. ദൈവവചനത്തിൽ നമ്മുടെ കർത്താവിന്റെ ഗോയിങ് ഫോർത്തിനെ പറ്റി പലയിടങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അതിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്ന മറ്റൊരു ഭാഗം ഞാൻ പറയാം. ഹല്ലേലൂയ മീഖാ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ രണ്ടാം വാക്യമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഹിസ് ഗോയിങ് ഫോർത്ത് ഈസ് ഫ്രം എവർലാസ്റ്റിംഗ് ടു എവർലാസ്റ്റിംഗ്. നമ്മുടെ കർത്താവിന്റെ ജനനത്തെ പറ്റി ആണ് പറയുന്നത്. ഓ ഈ ബേദലഹേ മെഫ്രാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മീഖാ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. അവന്റെ ഉത്ഭവം പണ്ടേ ഉള്ളതെന്നാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് ഹിസ് ഗോയിങ് ഫോർത്ത്. ഐ എം ടോക്കിംഗ് ഫ്രം മൈക്കാ ചാപ്റ്റർ 5:2. ഹല്ലേലൂയ ഇവിടെ ഹല്ലേലൂയ. അപ്പം നമ്മുടെ കർത്താവ് ബേദലഹേം പുൽക്കൂട്ടിൽ ജനിച്ചത് അവിടുത്തെ ഉത്ഭവമല്ലായിരുന്നു, അവന്റെ ഗോയിങ് ഫോർത്ത് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഹല്ലേലൂയ സ്തോത്രം, കർത്താവിന്റെ രണ്ടാമത്തെ ഗോയിങ് ഫോർത്ത് ആണ്. ഹല്ലേലൂയ സ്തോത്രം. ഹിസ് ഗോയിങ് ഫോർത്ത് ഈസ് പ്രിപ്പയർഡ് ആസ് ദ മോർണിംഗ്. ഹല്ലേലൂയ ആൻഡ് ഹി ഷാൽ കം അൺ ടു ആസ് ദ റെയിൻ ആസ് ദ ലേറ്റർ റെയിൻ ആൻഡ് ദ ഫോർമർ റെയിൻ അൺ ടു ദ എർത്ത്. ഹല്ലേലൂയ ഉത്തിരി വളരെ ആഴത്തിൽ ഒരു ഒരു കപ്പിൾ ഓഫ് അവേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായ
ദൈവീക ദൂതാണ് ഈ മൂന്നാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ ഒരു ഗോയിങ് ഫോർത്ത് ബേദലഹേമിൽ ജനനത്തോടുള്ള ബന്ധത്തിൽ കാണുന്നുവെങ്കിൽ ഹല്ലേലൂയ ഹോസേയ പ്രവചനം 6:3 നമ്മുടെ കർത്താവിന്റെ മുഖശോഭ വെളിപ്പെടുത്തിക്കൊണ്ടുള്ളതായ രണ്ടാമത്തെ ഗോയിങ് ഫോർത്ത് ഒരു ഉദയം പോലെ ഉദയനക്ഷത്രമായി റാപ്ചറിനെ കാണിച്ചുകൊണ്ട് സഭയുടെ ഉൽപ്രാവണത്തെ കാണിച്ചുകൊണ്ട് വരുന്നതായ കർത്താവിനെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഈ മൂന്നാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഒന്ന്, സഭയോടുള്ള ബന്ധത്തിൽ. ഇശയ്യാ പ്രവചനം 61:1-2 കൂടെ ഹല്ലേലൂയ സ്തോത്രം, അതിന്റെ കൊട്ടേഷനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ ലൂക്കോസിന്റെ സുവിശേഷം 4:18-19 പറയുന്നത്. രണ്ടാമതായി അതിന്റെ പ്രവചന നിവൃത്തി, ഹല്ലേലൂയ ഇശയ്യാ പ്രവചനം 30:26 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ദാറ്റ് ഈസ് ടു ഹാപ്പൻ. ഇനിയും ഹല്ലേലൂയ സ്തോത്രം, എതിർ ക്രിസ്തുവിന്റെ ഭരണം കഴിഞ്ഞ് ഇസ്രയേലിന്റെ ഉദ്ധാരണത്തോടുള്ള ബന്ധത്തിൽ നിറവേറുന്ന കാര്യമാണ് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ രണ്ട് പ്രവചനങ്ങളാണ് ഈ മൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവയല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇന്ന് രാത്രിയിലായിരിക്കുന്നത് അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത് എപ്പോഴാണ്? ഹല്ലേലൂയ സ്തോത്രം. ദെൻ ഷാൽ വി നോ, അപ്പോൾ നാം അറിയും അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. എപ്പോൾ നാം അറിയും? കർത്താവിങ്കലേക്ക് കടന്നു വന്ന് കർത്താവേ നീ എന്നെ സൗഖ്യമാക്കണമേ, കർത്താവേ നീ എന്നെ വിടുവിക്കണമേ, കർത്താവേ അവിടുത്തെ മുറിയപ്പെട്ട കരം എന്റെ മേൽ നീട്ടണമേ, കർത്താവേ എന്റെ കുറവുകളെ ക്ഷമിക്കണമേ, കർത്താവേ സിയോനിൽ നിന്ന് വിടുവിക്കുന്നവനായ അങ്ങയുടെ കൈയ്യ് എന്റെ മേൽ നീട്ടണമേ, പെരുവെള്ളത്തിൽ നിന്നും എന്നെ വലിച്ചെടുക്കുമാറാകണമേ, കർത്താവേ ഞാൻ മുങ്ങി താഴുവാൻ തുടങ്ങുന്നു, വിടുവിപ്പാൻ മറ്റാരുമില്ല, കർത്താവേ തിരുമുഖത്തേക്ക് ഞാൻ നോക്കുന്നു, എന്നെ സഹായിക്കണമേ, എന്റെ കുറവുകൾ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വസ്ഥാനത്തിരിക്കുന്ന കർത്താവിന്റെ സന്നിധിയിലേക്ക് ആളുകളെ നാം കടന്നു ചെല്ലുന്നതായ സന്ദർഭത്തിൽ മുടിയനായ പുത്രനെ പിതാവെ ആലിംഗനം ചെയ്തതുപോലെ ഒരു ആലിംഗനത്താൽ കർത്താവ് നമ്മെ സ്വീകരിക്കുകയും അവിടുത്തെ മുഖശോഭയിൽ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം മെഴുകുപോലെ ഉരുകി മാറുകയും ചെയ്യും. ഇന്ന് രാത്രി അതിനുള്ള സമയമാണ്. അത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇന്ന് രാത്രി കർത്താവുമായിട്ട് ഒരു ആലിംഗനം നമുക്കുണ്ടായിരിക്കണം. നീ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് യാക്കോബ് യാബോക്ക് നദിയുടെ തീരത്ത് വെച്ച് പറഞ്ഞതുപോലെ എന്റെ യേശുവേ അവിടുത്തെ അനുഗ്രഹത്തിനായി, അവിടുത്തെ വിടുതലിനായി, അവിടുത്തെ സമൃദ്ധിക്കായി, അവിടുത്തെ സൗഖ്യത്തിനായി, അവിടുത്തെ ഒരു സ്പെഷ്യൽ ടച്ചിനായി, അവിടുത്തെ ഒരു പ്രത്യേക അഭിഷേകത്തിനായി, അവിടുത്തെ കൃപ എന്റെ മേൽ ചൊരിയേണ്ടതിനായി ഞാൻ കടന്നു വരുന്ന നാഥ അടിയനിതാ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രിയാണ്, ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ രാത്രിയാണ്, ഇന്ന് രാത്രി നന്മയുടെ രാത്രിയാണ്, ഇന്ന് രാത്രി കൃപ ചൊരിയുന്ന രാത്രിയാണ്. കർത്താവ് നമ്മെ ധന്യമായി സഹായിക്കട്ടെ. ഞാനിവിടെ നിർത്തുന്നു. ആർക്കെങ്കിലും നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിപ്പാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആരെങ്കിലും ഇന്ന് രാത്രി കർത്താവേ തിരുസന്നിധിയിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു, അടിയനിതാ എന്ന് പ്രാർത്ഥിപ്പാൻ താല്പര്യമുണ്ടെങ്കിൽ, സമർപ്പിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ചില മിനിറ്റുകൾ അതിനുവേണ്ടി വേർതിരിക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ. താങ്ക് യു. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. അടിയന്റെ കുടുംബത്തെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയർ ക്വസ്റ്റ് പ്രത്യേകതയുണ്ടെങ്കിൽ പറഞ്ഞാൽ കർത്താവിദാസൻ സഹായിക്കുന്നതായിരിക്കും. സ്തോത്രം. ആർക്കെങ്കിലും പ്രത്യേക പ്രയർ ക്വസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം. എല്ലാ കുടുംബമായി ദേവസനത്തെ താഴ്ത്തിയേൽപ്പിക്കുന്നു. ദേവദാസിനെ കേട്ടോ ഭാഗ്യം ഴ്ചയേൽപ്പിക്കുകയാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിന്റെ ഹിതപ്രകാരം
താഴ്മയുടെ മനിയത്തോടും ദിവസമില്ലായി ആഗ്രഹിക്കുന്ന അളവിൽ നിറഞ്ഞു വരുവാൻ ദൈവമേ ദൈവമക്കൾ എല്ലാവരും നോക്കി പ്രാർത്ഥിക്കണമെന്ന് ദേവദാസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അപേക്ഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, രാത്രി അവിടുത്തെ ജീവന്റെ വചനം ഞങ്ങൾക്ക് തന്നതിനാൽ സ്തോത്രം. ഈ വചനത്തിന്റെ മുമ്പാകെ ഏഴയെ സമർപ്പിക്കുന്ന കർത്താവേ, അങ്ങയുടെ അടുക്കലേക്ക് അടുത്തു വന്ന് അവിടുത്തെ കൃപകൾ ഞങ്ങളുടെ മേൽ ചൊരിയേണ്ടതിനു വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇന്ന് രാത്രി അവിടുത്തെ മുഖശോഭയിൽ ലഭ്യമാകുന്ന സമൃദ്ധിയും വിടുതലും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിപ്പാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള കുറവുകൾ, കുറ്റങ്ങൾ, തെറ്റുകൾ സാദരം ക്ഷമിക്കുകയും അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിച്ച് അവിടുത്തെ തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് വലിയ സമൃദ്ധി കണ്ടെത്തുവാൻ തക്കവണ്ണം ഇടയാക്കുകയും ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവുമായിട്ടുള്ള ഒരു ഉത്തമ കൂട്ടായ്മ, ഞങ്ങളുടെ കർത്താവുമായിട്ടുള്ള ഒരഭേദ്യ ബന്ധം നൽകുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവവചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായും സ്തോത്രം. അടുത്തു മകലയുമായി വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിച്ച് കാക്കുമാറാകണമേ. തുടർമാനമായുള്ള പ്രാർത്ഥനയിലും കർത്താവിന്റെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. യേശു രക്ഷകന്റെ നാമത്തിൽ തന്നെ താങ്ക് യു ഓൾ. കർത്താവിന്റെ ദാസനെ കൂടി ശക്തമായി കേൾപ്പിച്ച് വചനത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിന്റെ ദാസനോട് പ്രയർ ലൈനിന്റെ പേര് നന്ദി അറിയിക്കുന്നു. താങ്ക് യു പാസ്റ്റർ, താങ്ക് യു. ആമേൻ. ഹോസ്റ്റിയിൽ നിന്ന് 6:1-3 വരെ ആധാരമാക്കി കർത്താവിന്റെ ദാസൻ കേൾപ്പിച്ച വചനത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. വരുവിൽ നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. 3 ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവന് മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ ഉത്സാഹിക്കുക. അവൻ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്, അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന, പിന്മഴയെ പോലെ നമ്മുടെ അടുക്കൽ വരും. ഹാലലി കർത്താവ് ദാസിൽ കൂടി നമ്മെ കേൾപ്പിച്ചു. ഇസ്രായേൽ മക്കൾ പാപത്തിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ഹോശേയ പ്രവാചകനെ കർത്താവ് നിയോഗിച്ചു. ഹാലലിയ, അവിടെ പറഞ്ഞു, യഹൂദയും എഫ്രയീമും തനിക്ക് വ്യാധി വന്നപ്പോൾ ദൈവത്തിലേക്ക് തിരിയാതെ അശൂരിലേക്ക് തിരിയുന്ന അവസ്ഥ കർത്താവ് ദാസിൽ കൂടി നമ്മെ കേൾപ്പിച്ചു. അതുപോലെ ഹിസ്കിയ രാജാവ് ബാബേലിൽ ആശ്രയിക്കുന്ന അനുഭവം, ഏത് ജാതികളിൽ അവർ ആശ്രയിച്ചോ ആ ജാതികളെ തന്നെ അടിമകളായി തീരുന്ന കാര്യം കർത്താവ് ദാസ് നമ്മെ കേൾപ്പിച്ചു. ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിൽ ദുഃഖ സന്ദർഭങ്ങളിൽ ഹാലലിയ ലോകശക്തിയിൽ നാം ചാരിയാൽ നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരും. എന്നാൽ നാം കർത്താവിൽ ആശ്രയിക്കുന്നുവെങ്കിൽ കർത്താവ് നമ്മൾ നടത്തുവാൻ ശക്തനാണ്. പതിനൊന്ന് ഇപ്രകാരം പറഞ്ഞ് നാം കുറ്റമേറ്റു പറഞ്ഞ് കർത്താവിലേക്ക് മടങ്ങി വരുവാൻ കർത്താവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവ് തന്റെ മക്കളെ ബാലശിക്ഷ കഴിക്കുമ്പോൾ കർത്താവിന്റെ മുഖം അന്വേഷിച്ച് മടങ്ങി വരുവാൻ കർത്താവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. ലംഘനം മറച്ചു വെക്കുന്ന ശുഭം വരികയില്ല. കർത്താവ് നമ്മുടെ ശുദ്ധീകരണമാണ് ഈ ദിവസങ്ങളിൽ ആഗ്രഹിക്കുന്നത്. വിശുദ്ധിയോടെ നമ്മുടെ പ്രവാസ ജീവിതം കഴിക്കുവാൻ കർത്താവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ തിരുമുഖം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുവാൻ കർത്താവ് ഈ ദിവസങ്ങളിൽ ആഗ്രഹിക്കുന്നു. ഹാലലിയ, മോശെ കർത്താവിന്റെ തേജസ് കാണുവാൻ ആഗ്രഹിച്ചു. അവൻ കർത്താവിന്റെ പിൻഭാഗം കാണുവാൻ, കർത്താവിന്റെ തേജസ് കാണുവാൻ കർത്താവ് അവനെ സഹായിച്ചു. കർത്താവിന്റെ തിരുമുഖം നാം അന്വേഷിക്കുന്നവരാകണം. നാം നമ്മുടെ കർത്താവിലേക്ക് മടങ്ങി വരുന്നവരാകണം. യഹോവയെ അറിയുവാൻ ഈ നമുക്ക് ഉത്സാഹിക്കാം. ഹാലലിയ, വചനത്തിന് മുന്നിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. ഹാലലിയ, കർത്താവ് ഇത്രത്തോളം നമ്മെ വചനം കേൾപ്പിച്ചതിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹാലലിയ, ഈ സമയത്ത് ലൈനിലായിരിക്കുന്ന ആരെങ്കിലും കർത്താവിന്റെ ദാസന്റെ പ്രവർത്തനത്തെ ഓർത്തും കർത്താവിന്റെ ദാസന്റെ ആരോഗ്യസ്ഥിതി ഓർത്തും കർത്താവിനുവേണ്ടി അധിക വിദൂസിന് പ്രയോജനപ്പെടുവാൻ കർത്താവ് ശക്തമായി കർത്താവിന്റെ ദാസ് ഉപയോഗിക്കുവാൻ ആരെങ്കിലും ശക്തമായി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സർവസ്വപിതാവേ, തിരുവേണിയുടെ പാദപീഠത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കർത്താവ് പ്രണയനായി കടന്നു വരുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചതിനായി ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയുന്നു. പല ഭവനങ്ങൾ സീറ്റുകൾ കർത്താവ് അങ്ങയുടെ നാമത്തെ ഉയർത്തിക്കൊണ്ട് അങ്ങയുടെ നാമത്തിന്റെ ശക്തി വെളിപ്പെടുത്തുവാൻ കർത്താവെ പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും ദൈവജന ധ്യാനത്തിലൂടെയും കർത്താവെ അത് സാധ്യമാക്കി മാറ്റിയതിനായി ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയുന്നു. കർത്താവ് ഇന്ന് രാത്രി കർത്താവ് ഞങ്ങളെ കൽപ്പിച്ച വചനത്തിനായി ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയുന്നു. കർത്താവ് ഞങ്ങളെ തന്നെ കാണുവാൻ ശുദ്ധീകരിക്കുവാൻ കർത്താവിന്റെ വചനത്താൽ ഞങ്ങൾ തന്നെ കഴിയുവാൻ തവണ കർത്താവ് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അതിനായ കർത്താവിന്റെ ദാസനെ കർത്താവ് വ്യക്തമായി ഉപയോഗിച്ചതിനായി ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയുന്നു. കർത്താവ് അങ്ങനെ കരങ്ങളിലേക്ക് ദാസനെ വീണ്ടും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശക്തിക്കാം അവരുടെ മാതാപിതാക്കൾക്കായി സ്തോത്രം. എല്ലാവരും തിരുക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രാത്രികാലം ഹല്ലേലൂയ, സ്തോത്രം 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 സ്തോത്രം. രാത്രികാലം പ്രേമലാനി പങ്കെടുത്ത് പ്രാർത്ഥിച്ച് എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്തോത്രം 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 സ്തോത്രം. കർത്താവ് രാത്രികാലം പ്രാർത്ഥിപ്പാൻ ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിക്കാൻ കഴിയാതായ പ്രിയപ്പെട്ടവരുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത്.
കർത്താവെ സ്തോത്രം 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 സ്തോത്രം. ആരെങ്കിലും രോഗികളായി മനസ്സിന് ശരീരത്തിൽ ക്ഷീണിതരായിട്ട് ഭവനത്തിലായിരിക്കുന്നുവെങ്കിൽ അവരെ ഓർത്ത് നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. സ്തോത്രം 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 സ്തോത്രം. രാവിലെ നടക്കുന്ന പ്രയർ ലൈനു വേണ്ടി നമുക്ക് സ്തോത്രം ചെയ്യാം. സ്തോത്രം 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 സ്തോത്രം. രാത്രികാലം നമ്മുടെ പ്രാർത്ഥന കേടുന്നതിനായി നമുക്ക് താഴ്ന്ന ഒരിക്കൽ കൂടി സ്തുതിക്കാം. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും കാവിലും നാം എല്ലാവരോടും നാം പ്രാർത്ഥിച്ച ഓരോ വിഷയത്തിന്മേലും രാത്രികാലം നമുക്ക് ജയം തന്ന കർത്താവിന് നന്ദി അറിയിച്ചുകൊണ്ട് ഒരിൽ കൂടെ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. താങ്ക് യു ആൻഡ് ഗുഡ് നൈറ്റ്.